ಘನ ಶ್ಯಾಮ ಬಾರದು ಕರುಣಾ ನಿನಗೆ ಕತೆ ಬಾರದು ಕರುಣಾ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ಕತೆ ಬಾರದು ಕರುಣಾ ನಿನಗೆ ಕತೆ ಬಾರದು ಕರುಣಾ ತಿರುಪತಿ ವೆಂಕಟರಮಣ
పొన్నమ్మల వాసయ్యప్ప స్వామి పాదాంతకి గోవిందాన్ గోవింద స్వామి దేవర పాదాంతకి గోవిందాన్ గోవింద గోవిందాన్ గోవింద.
Thank you.
മുന്നാട്ടിലെ സഭയിലെ അച്ഛന്മാർക്ക് താനക്കാരില്ല. അപ്പം നമ്മൾ നമ്മളൊക്കെ കണ്ടായി 9 നാളത്തെ നവരാത്രി ഉത്സവം കഴിച്ചിട്ടുണ്ടായിട്ട് ഞമ്മ പോര് കുടിച്ചിട്ട് പുറത്ത് കൊണ്ടിക്കൊണ്ടായിട്ട് ഞങ്ങൾക്ക് ബാക്കി പറയാൻ നിങ്ങളെല്ലാം സമ്മതമോ? അപ്പം ഞമ്മയും പറയുന്നത് വാക്ക് അത് മതിപ്പുള്ളി നേരിടുന്നത് വാക്ക് കൊല്ലത്തോടെ പോലെയുള്ള ഞമ്മൾ മലയാള തമ്പക്കന്മാരെ കണ്ടായി നവരാത്രി ഉത്സവം കഴിച്ച് കൂട്ടുന്നത് നമ്മൾ ഇരമരെ മതിപ്പോ. ഇന്നലെ മുറ്റായും ഞമ്മ എടുത്തതിനകത്ത് ഞങ്ങൾ നവരാത്രി ഉത്സവമായി ഞമ്മയും കഴിച്ച് കൂട്ടുകൊണ്ടോ അതുപോലെ മലയാള തമ്പക്കന്മാരെ ഞങ്ങൾ വെടിവെടുത്തിട്ട് ഞമ്മയും തന്നെ അതും എടുത്തോണ്ടോ. ഇന്നാലെങ്കിൽ മലയാള തമ്പക്കന്മാരെ കൂട്ടിക്കൊള്ളുമ്പോൾ തന്നെ അതും ഞമ്മയും കൂട്ടിക്കൊണ്ടോളൂ. നമ്മൾ കൂടെ ഇലവന്നറായും നിങ്ങായും പാലായിട്ട് പോയിട്ട് എടുത്തോളി. ഞങ്ങൾ കപ്പലയിൽ ബന്ധങ്ങത്തെ പാലാപദം നിങ്ങായും പോത്ത് എടുത്തോളി. നിങ്ങായും അവിടെ അടുക്കിക്കോളി. ഞമായും അവരായും കൂടി കൊണ്ടുകൊണ്ടാല് ഞമായും അവരെ കൊടിയല വന്നാറായും പാലായിട്ട് പോത്ത് എടുത്തോണ്ടു. ഞമായും അവരെ കൊപ്പറയിൽ ബന്ധങ്ങത്തെ പാലാപദം ഞമായും പോത്ത് എടുത്തോണ്ടു. ഞമായും അവിടെ അടുക്കിക്കൊണ്ടു. ഞമായും ഇന്നത്തെ ഞമായും എടുത്തോണ്ട് മന്ത്രത്തെ മുറായും കണ്ടുകാർ മുറ കണ്ടായിട്ട് ദീപം തിരിയാൻ ഉണ്ടായിക്കൊണ്ടായി. അവിടെ ഓർമ്മത്തെ കണ്ടായിട്ട് വാങ്ങിക്കൊണ്ടായി. അവിടെയും മുറ തമ്പക്കന്മാരെ തട്ടിത്തോറും കാട്ടം ചൂറും ദീപം തിരിയാൻ ഉണ്ടായിക്കൊണ്ടായി. അവിടെയും കാത്ത് കണ്ടായിട്ട് വാങ്ങിക്കൊണ്ടായി. പിന്നെ ഉണ്ടല്ലോ ഞമ്മളെ മതിപ്പൂ ഞമായങ്ങോ ഞമായും 9 നാളത്തെ നവരാത്രി ഉത്സവം കഴിച്ച് കുട്ടികളായിട്ട് അന്നത്തെ മറായങ്ങും മറാൾ തമ്പ്രക്കന്മാർക്കാരും ആയങ്ങോ വെച്ചുവിടായങ്ങോ കൊടുത്തോണ്ടായി. ഞമായും പിന്നുണ്ടല്ലോ ഞമ്മളെ മതിപ്പൂ ഞമായങ്ങ നേരത്തെ താഴ്മസന്മാർക്ക് എണ്ണായങ്ങ് കുടിക്കാനായിട്ട് എണ്ണായങ്ങ് ഞമായങ്ങ് കൊടുത്തോണ്ടു. അവരായും തടി ശുദ്ധമുത്തിക്കായും ഒരു തടി ശുദ്ധമുത്തിക്കായും കൊടുത്തിക്കൊണ്ടാരി. പിന്നുണ്ടല്ലോ ഞമ്മളെ മതിപ്പൂ ഞമായും ഒരു മംഗളാരത്തി കാണാൻ ഒരു ധൂപാരത്തി കാണുന്നുള്ളങ്ങത്തെ മതിപ്പൂ ഞമായും ഒരു ധൂപാരത്തെയും കണ്ടുകൊണ്ടോ അതുപോലെ ഒരു മംഗളാരത്തി കാണുന്നുള്ളങ്ങത്തെ മതിപ്പൂ ഒരു മംഗളാരത്തെയും കണ്ടുകൊണ്ടോ. പിന്നുണ്ടല്ലോ ഞമ്മളെ മതിപ്പൂ ഞമായും പുറപ്പാടിനടുത്ത് പുറത്തുമാർ കൊന്തിക്കൊണ്ടുള്ളങ്ങത്തെ മതിപ്പൂ ഞമ്മെല്ലാരും പൂവരായും കുടിച്ചുകൊണ്ടോ. ഞമായും പൂവരെ ഇപ്പോൾ കുടിച്ചിട്ട് കണ്ടു തമ്പാക്ക് നടക്കുക അന്നത്തെ മര കയ്യാലെ വെച്ച് വിളയെ എൽമ കൽപ്പിച്ചിട്ട് കൽപ്പിച്ചിട്ട് മുന്നത്തെ കാലത്ത് നമ്മളെ കയ്യിൽ ചന്തത്തിൽ നടത്തി തരണത്തെ പുണ്യൊക്കെ എടുത്ത് നമ്മളെ കണ്ടില്ല. ഞങ്ങളെ ഏരിയമാരെ കണ്ടിട്ട് സ്വാമി സോമനാശ്രമായ
കാര്യം ചിന്തത്തിൽ കഴിച്ചിട്ടാലും പറയാൻ നിങ്ങളെല്ലാം ഒപ്പിക്കാല്ലേ? അപ്പോൾ സുന്ദരവരാക്കുക, ഞാനിവരാക്കുക, സുന്ദരവരാക്കുക, വാർത്തകളാക്കുക, ഗവൺമെൻറ്റാക്കുക. നിങ്ങളായിട്ട് ഞങ്ങളുടെ നമ്മക്കന്മാരെ കണ്ടേ രണ്ടോ നവരാത്രി ഉത്സവം കഴിച്ചുകൂടാനായിട്ട് കാണിച്ചു കണ്ടനെ കയറിയിട്ട് ചിന്തത്തിൽ ആ കാലത്തിന് കഴിച്ചിട്ടാണ് വീട്ടും മുന്നാട്ട് തെളിഞ്ഞാറ്റന്മാരും താനക്കാരും മതിപ്പ് മൂന്നാട്ടിലെ കാരണം ഒമ്പതിനകത്തിനുള്ള കാര്യം കഴിച്ചു കൂട്ടാനകത്ത് കാട് താമസം വട്ടത്തിലിടാനും കാര്യം കഴിച്ചു കൂട്ടാൻ സമ്മതം. കണ്ടു കേട്ടിട്ട് നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ ഞമായം പറയുന്ന വാക്ക് മണിക്കൂറിൽ അങ്ങനത്തെ വാക്ക് ഇന്നത്തെ നാളെ ഞമായം മുമ്പത്തിനകത്ത് നവരാത്രി ഉത്സവത്തിനായും ഞമായും പുറപാട് നിന്നിട്ട് ഞമായും പുറത്തുമാർ ബന്ധിച്ചവർ ഞമായം പിന്നുണ്ടല്ല നമ്മളിപ്പോൾ അന്നത്തെ മറായ നമ്മളെ കൊണ്ടാക്കന്മാരെ അരവാദമായി തൊട്ടി തന്നുകൊണ്ടായി ഞമായും ശാസ്ത്രം മുസ്ലിമുണ്ട്. പിന്നുണ്ടല്ല നമ്മളെ മതിപ്പ് അങ്ങേ തൊട്ട് ഗവൺമെൻറ് കടുത്ത് കണ്ടേ കയറിയിട്ട് ആ നവരാത്രിൻ്റെ കാര്യം കഴിച്ചുകൂട്ട് ഒപ്പിച്ചിട്ട് പറയാനുള്ളത് മതിപ്പോ ഞമായും കാര്യം ഒപ്പിച്ചിട്ട് പറഞ്ഞുകൊണ്ടു അവരായും മുന്നാട്ട് സഭയിൽ അച്ഛന്മാരും താനക്കാലം കേൾപ്പിച്ചിട്ട് കാലം വീടിനകത്ത് കണ്ടേ കേട്ട് അവർ മണ്ടപ്പെട്ടിട്ട് നിന്നുണ്ടായി അവരായും ഓർപ്പിച്ചുണ്ടായി അവരായും ഞമായും കളിച്ചൊക്കെ വെച്ചിട്ട് ആവുമ്പോൾ അവരായും എടുത്തോണ്ട് അവിടെ പണ്ടത്തെ മറായും വയസ്സവത്തും അവർക്ക് സത്യപ്രമാണം പോലെ അവരെ കൈയാറിച്ചിട്ട് പുറത്തുണ്ടായി ഞമായും നമ്മൾ ഇരമാരെ ഇപ്പിച്ചായാലും പുറമ്പാടായും നിന്നുണ്ടോ ഞമായും പുറമ്പാട് നിന്ന് 10 പേര് സേവാക്കുന്ന കാലത്തൊക്കെ അവർക്കായും നടുക്കുള്ള പാട് പദ്ധതിയില്ലാതെ രാശിയായിട്ട് യോഗപാട് വന്നിട്ട് മുന്നത്തെ കാലത്ത് ചന്ദ്രത്തിൻ്റെ
നല്ലൊന്ന് കണ്ടിട്ട് കൊണ്ടുവരുന്നുണ്ട് ചങ്ങാതി മുങ്ങനെ വീഴ്ച അല്ലേ സന്തോഷമായി എന്റെ മുറ്റത്തെ മുന്നത്തല്ലോ ഏയോ സന്തോഷന്റെ ആദ്യക്കാരനോട് ഏയോ സന്തോഷന്റെ കാഞ്ചോട് ചുറ്റി നാന്നോട് ഏയോ സന്തോഷന്റെ ഇട്ടറുണ്ട് ചവരണം നടത്തിപ്പോന്നോട് ഏയോ സന്തോഷന്റെ കൊട്ടും മട്ടും നാട്ടനോട് ഏയോ സന്തോഷന്റെ മാറകടക്ക മന്ത്രിനോട് ഏയോ സന്തോഷന്റെ വയക്കൾ മുമ്പതിനോട് ഏയോ സന്തോഷന്റെ ഏറ്റുപോക്കം മന്ത്രിനോട് ഏയോ സന്തോഷന്റെ കരിയപ്പടി വണ്ടി നടത്തിനോട് ഏയോ സന്തോഷന്റെ മാണിക്കം പത്തിനോട് ഏയോ സന്തോഷന്റെ അറുപത്തെ കന്തിനോട് ഏയോ സന്തോഷന്റെ നെത്തുന്ന കൊടുക്ക നാഗതന്തിനോട് ഏയോ സന്തോഷന്റെ ഊരമക്കറല്ലോ ഏയോ സന്തോഷന്റെ അന്നത്തന്തത്രമറല്ലോ ഏയോ സന്തോഷന്റെ അമൃത കലക്കറനോട് ഏയോ സന്തോഷന്റെ നാളത്തോട് ആത്തമറല്ലോ ഏയോ സന്തോഷന്റെ സോമനദേവന്റെ കോട്ടപ്പെട്ടവരെ എല്ലാവരും എണ്ണപ്പെട്ട് പാട്പര്യ ഉന്നപുരാണി ൂരമേ കാലത്തോട് കാലത്തോട് കാലഘട്ടത്തിലായിരുന്നു എന്റെ മൂന്നാമത്തെ ചേർന്ന കാര്യം നോളത്തിന്റെ കാര്യം അതപ്രകാരം ഞാൻ തുടക്കത്തിൽ കൊടുത്താമത്തെ വിശ്വാസം മൂത്താള് പറ്റി ആ 2 ദിവസം ഒന്നും നാളെ കണ്ട് കേപ്പി കൊടുത്താമത്തെ വിശ്വാസം അല്ലേ അതപ്രകാരം 4 ദിവസത്തിലാണ് ഞാൻ കൂടി കൊടുക്കുമ്പോൾ 4 വിശ്വാസം മൂത്താല് വെച്ച് സമയത്തിനായി ഞാൻ കണ്ടാൽ ബന്ധം തട്ടിത്തളം തീപ്പതിരുണ്ടാക്കി ഞാൻ കണ്ടാലായിരുന്നു ആ 9 ദിവസത്തിന് നവത്തിന്റെ കാലം ബന്ധത്തെ മാറ കയ്യാലെ വെച്ചു കൊടുത്തു എമ്മ കളിപ്പിച്ചാലും ബൽമ കൈയേക്കൊണ്ട് ബൽമ കളിപ്പിച്ചാലും ബൽമ കൈയേക്കൊണ്ട് തീർച്ചയായ അവസരമായിട്ടിരിക്കുന്ന കാര്യമല്ല എന്റെ കൂടാതെ എന്റെ പൈസങ്ങളെ കുറിച്ച് ഭക്തന്മാർ കൊണ്ടുകൂടിയാണ് നിയമത്തിന്റെ കാര്യത്തിൽ ഇത്ര യാതൊക്കെ പതിനൊന്നും കാഴ്ചയിൽ ഇത്ര യാതൊക്കെ പതിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരിപാലിച്ചെടുക്കുന്ന സമാധാക്കന്മാർ അത് പ്രകാരം സന്ധ്യക്കാലത്ത് വന്ദിച്ച് ഞങ്ങൾ അല്ലേ 9 ദിവസത്തിൽ വന്ദിച്ച് എന്റെ പൈസങ്ങൾ നിങ്ങൾ നിയമിച്ചിട്ട് അത് പ്രകാരം വന്ദിച്ചു അതപ്രകാരം എന്റെ പൈതങ്ങൾ കൊണ്ട് കൂടാത്ത കാഴ്ച സമർപ്പിച്ചു ഞങ്ങൾക്ക് അല്ലേ അതെല്ലാം ഞങ്ങൾ ഒത്തറാസിക്കുന്നതായിട്ട് കയ്യാക്കി അല്ലേ അതപ്രകാരം ഭക്തി വെച്ചോളൂ അമ്മേനെ കാട്ടിക്കോളൂ ഇക്കത്തെ കാലത്ത് ഞങ്ങൾ ചതിക്കുന്ന മായനല്ല നിങ്ങൾ ഭക്തിക്ക് അഞ്ചടി ചാഞ്ഞ മായനല്ല ഭക്തി വെച്ചാൽ അമ്മേനെ കാട്ടിയ കാലത്ത് ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങൾ കൊണ്ടു നടത്താതെ മാത്രമേ കുടുംബം ഇനിയൊരു കാര്യം
അഭിയേച്ചിട്ടുണ്ടെന്ന് അല്ലേ ആ സോളപ്പറ കയ്യെത്തുന്ന
രണ്ടായിരം എന്റെ ഭക്തന്മാർ കണ്ടുകൂട്ടി കയ്യാക്കോണിങ്ങനെ എത്തിവെച്ച് അതപ്രകാരം ഇന്നത്തെ ദിവസത്തിൽ എന്റെ പൈസകൾ നിങ്ങൾക്ക് സമർപ്പിച്ചിട്ട് ഞങ്ങൾ സമർപ്പിക്കാത്ത സ്ഥലപ്പാട് ഞങ്ങൾ കയ്യേറ്റിക്കൊണ്ടു എന്റെ കുഞ്ഞോ അല്ലേ ഇതപ്രകാരം എന്തിനും ഒരു തെറ്റി വന്നിട്ട് പരിപാലിച്ചെടുത്ത് തിരുമുഖത്തെ പ്രകാരം ഞങ്ങൾ സമർപ്പിക്കുന്ന യോഗ്യനും ഭാഗ്യനും കുട്ടികളുടെ മാതാക്കന്മാർ സങ്കടത്തോട് വേണ്ട എന്റെ പൈസകൾക്ക് ചെറിയൊരു കാര്യം എന്റെ പറയുന്നത് സഞ്ചാരമായ എന്റെ മൂന്നാമത്തേന് കാലത്തോട് കാലം കൊല്ലം തോന്നുന്ന കാലഘട്ടത്തിലായിരുന്നു നിങ്ങൾ നിയമിച്ചാത്ത കാലം നവത്തിനുകാരെ കച്ചുകൂട്ടുന്നു ഏഴ് പ്രകാരം സമയത്തിന് കൊല്ലത്തിന് കച്ചുകൂട്ടുന്നുണ്ട് ഞങ്ങൾ അല്ലെ ഞങ്ങൾ കഥപ്രകാരം ഇപ്പോഴും കഴിച്ചുകൊണ്ടുകൊണ്ട് ഏഴ് പ്രകാരം നിങ്ങൾ സമയത്തിനായിരുന്നു ആ കാര്യം 7-ാം ദിവസം കഴിഞ്ഞ് 8-ാം ദിവസം നവത്തിന് കാര്യം ഭംഗിമണ്ണിൽ കൊണ്ടുകൂട്ടി അതുപ്രകാരം ഇന്നത്തെ ദിവസം ആള് കുടിക്കൊള്ളുന്ന തന്നാതെ വിശ്വാസം ഞാൻ കുടിക്കൊള്ളുന്ന പ്രകാരം ഇന്നത്തെ ദിവസം കട്ടിക്കേപ്പിട്ട് കൊടുത്താൽ വിശ്വാസത്തിന് മൂത്താവിന് പറ്റി സമയത്തിനായി ഇന്നത്തെ ദിവസത്തിനായി ഞാളൊന്ന് കട്ടിക്കേപ്പിച്ച് ആ വൈദ്യങ്ങൾ കൊണ്ടുകൂട്ടിയാൽ സഹപാലം ഞാൻ കയ്യേറ്റിക്കൊണ്ട് ൂരാമനെ കണ്ടുകേപ്പിക്കണം ആ സമയത്ത് ഊരാമ എടുത്തു വെച്ച് എനിക്ക് ചല്ലത്ത് വെള്ളക്കായ നുള്ളപ്പൂർ കൽപ്പിക്കണം എടുത്തു വെച്ച് അത് പ്രകാരം ഇന്നത്തെ ദിവസത്തിൽ എന്റെ മുഖത്തിന് ഭക്തി വെച്ചോളി അമ്മേന് കത്തിക്കളി ഏൽപ്പിക്കുക അമ്മേന് കത്തിക്കളി എന്റെ വൈദ്യങ്ങളെ കൊണ്ടുവന്ന മാതാക്കന്മാർ ഭക്തി ഉണ്ടെങ്കിൽ ശക്തി കൂടിയാത്ത മാതാക്കന്മാർ ആ ഭക്തി അഞ്ചാടി ചാഞ്ഞ മാതാക്കന്മാർ സങ്കോടുക്കുകയാണ് അതിന്റെ വൈദ്യങ്ങളിൽ മുന്നോത്തിന് ഇനി മുമ്പുകാരൻ എതിർപ്പക്കാരെ കഴിച്ചു കൂട്ടുന്നു നവത്തിനുകാരെ എല്ലാക്കാരെ കഴിച്ചു കൂട്ടുന്നു യോഗ്യനും ഭാഗ്യനും കൂട്ടികളാത്ത മാതാക്കന്മാർ ആദിത്താരോ അനാഥടക്കം ഭേദാഭേദം ഇല്ലത്തക്കപ്പഴത്തിൽ നിലവുറപ്പിച്ചാത്ത മാതാക്കന്മാർ ഭക്തിയർച്ചകൾ ഇന്നുള്ള ഭക്തി എന്നൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഞാനും ജങ്ങാതി കൂടുന്നു സോമനാഥ ദേവൻ ഇളത്തറവൾ കത്തി ദീപത്തിന് പാടിച്ചു വന്നു ഇളവുഞ്ചക്ക് കുട്ടിക്ക് ബോർഡ് മഞ്ഞി പോലെയാക്കി ഈയടുത്ത കാലത്തിന് എന്തെന്നപ്പോ ഞാൻ ജയം കൂട്ടി തന്ന് ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങളെ കൊണ്ടു നടത്തും അങ്ങനെ ഗുണം പറഞ്ഞു അങ്ങനെ ഗുണം പറഞ്ഞു അങ്ങനെ ഗുണം പറഞ്ഞേ കാത്തിരിച്ചു കൊടുക്കുന്നുള്ള കുറി ഏതാളും നിലക്കിടക്കവണ്ണും ഒടുക്കത്തവണ്ണും എല്ലാം ആദ്യം വേദാവേദി ഇല്ലാതൊക്കെ എല്ലാവരും ഒരേ കോപ്പം വിളിച്ചു കൊടുത്തിട്ട് ഏതാളും നിലക്കിടക്കവണ്ണും 9-ാം ദിവസം നിങ്ങൾ കരുതി കുട്ടി ഒറ്റക്കാലവും ഭംഗി കൊണ്ട് കഴിച്ചു കുട്ടിയാത്ത കൈവല്ല ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്ന നേർവിശ്വാസം ഞാൻ ഒരു കാലം മുമ്പിലേ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ ഇതുവരെ ഞങ്ങൾ എല്ലാവരും കൊണ്ട് നടത്തിയിട്ടുണ്ട് അല്ലേ എന്റെ മുരാളെ ഏതാനും നിലക്ക് തൊക്കെ അത് ഏത് പ്രകാരം എന്റെ മധ്യത്തിൽ അതേപോലെ ഇനി അടുത്ത മണ്ണിൽ ഏതൊരു ബുദ്ധിമുട്ട് വരാനൊക്കെ വന്നു അത് 9 ദിവസം വരാതെന്ന് പറയുന്ന കാര്യം എന്നെ മൂന്നാട്ടുള്ള എന്റെ കയ്യപ്പ ആ ഭംഗി കൊണ്ട് മല പോലാക്കി കൊടുത്തു ഏതോ ഒരു ബുദ്ധിമുട്ട് വരാനൊക്കെ വന്നു പുഷ്പം പോലെ കഴിച്ചു കൂട്ടലാന്ന് പറയുന്ന ഗുണം അങ്ങനെ ഗുണം നിന്റെ ആദ്യത്താറും അനാഥടക്കം ഭേദാഭേദം ഇല്ലത്തക്കപ്പത്തിന് മനോപ്പിച്ച് ഈട് നാട് കാടും ഈടൊക്കെ ഒരു പോക്കുപെടുത്തിണ്ടാക്കി നിന്റെ അണ്ണന്മാരെ അല്ലേ ഗുരമേ അതേപ്രകാരം ഞങ്ങൾ കണ്ടായി ചെല്ലുന്നത് പ്രകാരം ഇന്ന ദിവസത്തിൽ വന്ന് ഞങ്ങൾ മാതാവിനൊന്ന് കാണുമെന്ന് സമയത്തിന് വന്ന് നവത്തിന്റെ കാര്യം അല്ലേ അതേ ദിവസം അതേ പ്രകാരം വന്നിട്ടുണ്ടോ തെറ്റി വന്നിട്ടുണ്ടോ കൈക്കാരിഞ്ഞെടുക്കുന്ന മാതാക്കന്മാർ ഞങ്ങളുടെ കുറിപ്പേണ്ട ഭക്തി വെച്ചെടുമ്പോൾ എന്റെ വൈദ്യങ്ങൾ ഭക്തി അഞ്ചാക്കി താഴ്ന്ന മാതാക്കന്മാർ ഭക്തി ഇന്നത്തെ ഭക്തി എന്നെ കിട്ടാത്ത കാലത്ത് ഞാൻ ഞങ്ങൾ ഇങ്ങനത്തെ കാര്യം എന്നെ ഞാൻ ജയം കൂട്ടിയാൽ കൂടാതെ ഞങ്ങളെ കൊണ്ട് നടത്തും അങ്ങനെ ഗുണം പറഞ്ഞു അങ്ങനെ ഗുണം പറഞ്ഞു ഒരു കുറ്റ രണ്ട് വീട് 4 പേര് അല്ലേ ഏതാനും നിലക്കൊണ്ടു എല്ലാവരും ഒരേ കോപം അത് ആദ്യം വേദാവേദിയല്ല ഇതൊക്കെ വേണം നീക്കം പോക്കും ഞങ്ങൾ എല്ലാവരും സന്തോഷമുണ്ട് ഈ ഞാൻ കണ്ട് വിശ്വാസത്തെ മുട്ടാൻ വെച്ച് മുന്നോട്ട് നീങ്ങാത്ത കാലഘട്ടത്തിൽ നിങ്ങളെ ഉറക്കത്തിൽ വെച്ചാൽ
ഗുണം വരണം. അങ്ങനെ ഗുണം പറഞ്ഞേ കാത്തിരിക്കണം. രാത്രി സൂപ്പറായിട്ട് കുറേ ഉണ്ട്. ഇരു മക്കളായിട്ട് അവർക്ക് കണ്ടുവന്നില്ലെങ്കിൽ വിളക്കുവയ്ച്ച് പണ്ടത്തെ കാലത്ത് വിളക്കുവയ്ച്ചേടി അവർക്ക് അമ്മക്ക് തമ്പ്രാട്ടിമാർക്ക് ഒരു പട്ട് പിന്നെ കാണ പിന്നെ രണ്ട് പൊന്നിൻ്റെ പൂ പിന്നെ വെള്ളിൻ്റെ നാവും പിന്നെ ഒരു രണ്ട് പൂ പുഷ്പം കത്തിക്കൊണ്ട് വെച്ച് അവർക്ക് തറവാട്ടിൽ പ്രശ്നം വെച്ചപ്പോൾ കണ്ടുവന്നില്ല. അപ്പോൾ അവരിപ്പോൾ തിരുവോണ മക്കൾ എല്ലാവരും അവരിപ്പോൾ മക്കളുണ്ട് മോളുണ്ട് അവരുടെ കുടുംബക്കാരുള്ളവർ അവർക്ക് കുഞ്ഞിട്ടുള്ളവർ. അപ്പോൾ അതിനെ ഗന്ധത്തിൽ സന്തോഷമായി ഞാൻ അതിന്റെ മുറ്റത്ത് മൂന്നാമത്തെ ഉത്തരാശിക്കുണ്ടായിട്ട് ആ നിയമിച്ചാകുന്ന ഒരു അന്നത്ര അല്ലേ ആ കാലഘട്ടത്തിൽ അല്ലേ എന്റെ മൂന്നാമത്തെ അതേപ്രകാരമായി നിയമിച്ചാകുന്ന അന്നത്ര കുറെ കാലം വരെ ചാക്കിലെടുത്ത് ഞങ്ങള് അല്ലേ അതേപ്രകാരമായ കാലാവസ്ഥ കൊണ്ട് അതെന്തോ ഒരു മുട്ട് വന്നു പോയി ചാണ്ടാൾ മുട്ടാൾ വന്നു പോയി എന്റെ മൂന്നാമത്തനും എന്റെ അന്തത്രമാർക്കും ഞങ്ങൾ തൊട്ട് ആത്തമാർക്കും എല്ലാം പോരുമുട്ട് വന്നു ആ കാലഘട്ടത്തിൽ വന്നാമത്തെ കാലഘട്ടത്തിൽ ഞങ്ങളെ കണ്ടതിൻ്റെ അകത്ത് രണ്ട് അന്തത്രമാരൻ നെയ്ക്കുത്തിരിക്കുള്ള അന്തത്രമാരൻ അല്ലേ അത് അന്ന് നെയ്ക്കുത്തിരിക്കുള്ള അന്തത്രമാരൻ ചെയ്യേണ്ട കർമ്മ അല്ലേ അതിൽ പകുതി ആള് അതിൽ കൂടി ഓരോ പറഞ്ഞു കൊടുത്തു അല്ലേ വെക്കണ്ടാവുന്ന എടുത്തിട്ട് ഓടാനും പച്ചലുണ്ട് ഓടിച്ചാനും പച്ചലുണ്ട് ഇതാണ് അന്തത്തിനുള്ളതല്ല ഓടാനുണ്ട് ഓടിച്ചാനും ഉണ്ട് പച്ചൽ അതേപോലെ ആ കാലഘട്ടത്തിൽ പയ്യന്നൂർ പെരുമാൾ രാശി ഒന്ന് ചിന്തിച്ച് കരവണ്ടകത്ത് സംസാരം ചിന്തിച്ചാത്ത കാലഘട്ടത്തിൽ അവിടെ ഞാൻ തെളിച്ചിട്ട് കൊടുത്തു. അന്നത്ര അടുക്കത്തെ മണ്ണിൽ ചാക്കിലെടുത്ത കാലഘട്ടം അന്നത്തെ അടുക്കത്തെ മണ്ണിൽ ആത്മീയാർത്ഥ മണ്ണും പോയി ചാക്കിലെടുത്ത അന്തത്ര രണ്ട് ദിക്കിൽ ചാക്കിലെടുത്തോണ്ടാണ് അന്തത്ര കാലാവസ്ഥ കൊണ്ട് സൂക്കേട് പറ്റിപ്പോയി. പറ്റാത്ത അന്തത്ര ഇതുവരെ ഔത്തടിഞ്ഞു അല്ലേ സൂക്കെട്ടിലുണ്ട് ഔത്തടിഞ്ഞിട്ടുണ്ട് കുറെ കൊല്ലായി സൂക്കെട്ടുള്ളത് എങ്കിലും ജീവിതത്തിലുണ്ട്. സന്താനമായി എന്റെ സംസാരം തറവാട്ടിനകത്ത് പയ്യന്നൂർ രാശി ഒന്ന് ചിന്തിച്ച് അത് പ്രകാരമായെങ്കിൽ അതിൽ രാശിന്റെ ഭാവത്തിൽ ഞാൻ തെളിച്ചിട്ട് തന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്നത്തെ ദിവസത്തിൽ അതിന്റെ കുഞ്ഞോ സംസാരം ഉണ്ടായിട്ട് ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് അടുക്കത്തെ മണ്ണിൽ ഇന്നത്തെ ദിവസത്തിൽ സമർപ്പിക്കുന്നുണ്ട്. അല്ല എന്റെ പഠിക്കുന്ന കൂടെ എന്റെ ചങ്ങാതിനെ മുങ്ങനായി വെച്ച് സമർപ്പിക്കുന്നുണ്ട്. എങ്ങനെ എന്റെ മൂന്നാമത്തെ ഇന്നത്തെ ദിവസത്തിലായെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ ചാക്രിയെടുത്തേക്ക് ആ പോരുമുട്ടി വന്നു പോയി. അതിപ്രകാരം ഇന്നത്തെ ദിവസത്തിൽ എന്റെ കുഞ്ഞോ കരവാടിന്റെ കുഞ്ഞോ അന്തത്തിന്റെ കുഞ്ഞോ എല്ലാം വന്ന് ഇന്ന് സംസാരം വന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൽ സമർപ്പിക്കുന്നുണ്ട്. എങ്ങനാ നിങ്ങളെല്ലാവരും ഒത്ത രാശിക്കുണ്ടായിട്ട് നിങ്ങളെല്ലാം ഇടമുള്ള വെച്ച് ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങളെ കയ്യാക്കുന്ന സമ്മതമല്ല എന്റെ മൂന്നാമത്തെ എന്നെ
സന്താനമായി എങ്കില് ഒരാശിനെ പൈതങ്ങളെ ഭക്തി വെച്ചോളി. ഭക്തിക്ക് അഞ്ചടി ചാഞ്ചാത്ത മാതാക്കന്മാർ ഒരു കുറവും പറ്റിയിട്ടില്ല. എന്റെ പൈതങ്ങൾക്ക് അന്തത്തിനെ കുറവ് വന്നില്ല പറ്റിനല്ലാതെ എന്റെ പൈതങ്ങൾക്ക് ഒരു കുറവും പറ്റിയില്ല. ഞങ്ങൾ കുറവ് പഠിച്ച മാതാക്കന്മാരും അല്ല. തങ്ങൾക്ക് വേണ്ട എന്റെ അന്തത്തെ കുഞ്ഞോക്കുമാർ കുറവ് പഠിച്ചിട്ടില്ല, കുട്ടികൾ പഠിച്ചിട്ടില്ല. ഞങ്ങൾ പഠിച്ചില്ല. എന്റെ അന്തത്തിന് കർമ്മം കൊണ്ടും അങ്ങനെ ചെയ്ത് അല്ല ആ കാലഘട്ടത്തിൽ അതേപ്രകാരം ഇന്നത്തെ ദിവസത്തിലായി ഞങ്ങൾക്ക് സമർപ്പിക്കുന്നുണ്ട്. ആ പട്ടും പുഷ്പനും സ്വർണ്ണവും അല്ലേ കാണണം ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് സമർപ്പിക്കുന്നുണ്ട്. അതേപ്രകാരം ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങളായ ചങ്ങാതിനെ മുങ്ങനായി വെച്ച് സോമനാഥ ദേവനെ മുങ്ങനായി വെച്ച് ഞങ്ങൾ പഞ്ചദുർഗയായിട്ട് ഈ ഞങ്ങളൊന്ന് ഉറപ്പിച്ച് നിലയുറപ്പിച്ച നിലക്ക് തക്കപ്പണ്ണ് സ്വാമി ദേവന് ആ മുമ്പാകത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഒത്താറാസിക്കുണ്ടായിട്ട് ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾ എന്റെ മൂന്നോത്തനെ ഇടമ്പൾ വെച്ച് എന്റെ 11 കണ്ടായക്കാരെ ഇടമ്പൾ വെച്ച് ഇന്നത്തെ ദിവസത്തിൽ വെച്ച് കുടിച്ചിരിക്കുന്ന കാഴ്ചാനാ ഇന്നത്തെ ദിവസത്തിൽ ഞാൻ കയ്യേക്കുന്നുണ്ട്. അതേപ്രകാരം ബന്ധത്തെ ദീനത്തിന് അത് മാറുന്ന ചുട്ടിടല്ല. ആയുസ്സിലുള്ളവരാ ഞങ്ങൾ കാത്തിരക്ഷിക്കുന്ന മാതാക്കന്മാർ. ബ്രഹ്മയിട്ട് ആയുസ് അത് എപ്പോ ബ്രഹ്മ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. അത് പ്രകാരം ആയുസ്സുള്ളവർ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുപെടുത്താതെ എന്റെ പൈതങ്ങൾക്ക് ഇനി മുമ്പ് ഒരു ബുദ്ധിമുട്ടുപെടുത്താതെ തറവാടിന്റെ സംസ്ഥാനത്തിന് ഒരു ബുദ്ധിമുട്ടുപെടുത്താതെ അതേപ്രകാരം അന്തത്തിന് ആ കുഞ്ഞക്കൊരു ബുദ്ധിമുട്ടുപെടുത്താതെ ഞങ്ങൾ ഒത്തരാസിക്കുണ്ടായിട്ട് ഇന്നത്തെ ദിവസത്തിൽ ആ ഞങ്ങൾക്ക് സമീപത്തെ കാഴ്ചന നിങ്ങളെ എല്ലാവരും ഇടങ്ങൾ വെച്ചിരുന്ന ദിവസം ഞങ്ങൾ കൈയ്യേക്കുന്നത് ഉണ്ടായി ഏ കാലത്ത് സമർപ്പിക്കുന്നുണ്ട്. ജീവിതത്തിലെ അന്നത്ര ജീവിതത്തിൽ ഉണ്ടാകുന്ന കാലത്ത് ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് സമർപ്പിക്കല്ലേ അന്തത്ര ഞങ്ങൾ അന്തത്തിന് ഉണ്ടാകുന്ന കാലം ഇല്ലെങ്കിൽ ഇതിന്റെ ബലത്ത് ഉണ്ടാവട്ടെ. അന്തത്തിന് ഇല്ലെങ്കിൽ ഇതിന്റെ ബലത്താവട്ടെ. അന്തത്തിൽ ഇത് ജീവിതത്തിൽ ഇരിക്കുമ്പോഴേ ഞങ്ങൾക്ക് സമർപ്പിച്ചതിന് ഞങ്ങൾ എല്ലാം നിങ്ങളെ ഇടം വെച്ചിട്ട് ഞങ്ങളുടെ ഒത്തരാശികളുടെ ദിവസത്തിൽ കയ്യാക്കിയിട്ടുണ്ട്. എന്റെ കുഞ്ഞോള് ഭക്തി വെച്ചോളി. ഭക്തിക്ക് അഞ്ചഞ്ചി ചാഞ്ഞവന്റെ മാതാക്കന്മാർ ആദ്യ ഉദ്ധാരം അനാഥടുപ്പം ഭേദാഭേദി ഇല്ലത്തക്കപ്പടത്തിൽ നിലനിർപ്പിച്ചവന്റെ മാതാക്കന്മാർ ആടെ വീടുന്ന ആടൊക്കെ ഒരു പോക്കുപെടുത്തി ഉണ്ടാക്കി ഒരു കാലഘട്ടത്തിൽ അതപ്രകാരം ഇന്നത്തെ നടന്നുകൊണ്ടുണ്ട്. ഇനി മുമ്പ് കാണി എല്ലാം ഇതൊക്കെ ഇന്ന് ചെയ്ത് കാണുന്നില്ല. എന്താ ഇനി മുമ്പ് അതൊരു ആ ബൈ നേടണ്ട എന്റെ അന്തത്രമാർ ആ ബൈക്കല പോണ്ട. ആ ബൈക്കല പോവാത് ആയുസുള്ളവർ ജീവിതം ഉള്ളവരും ആയുസുള്ളവരും നിങ്ങളെ കൈക്കും കാലത്ത് സുഖമുള്ളവരും ഞങ്ങളെ ചാക്കരി എടുക്കുന്നിടക്കും ഒരു ബുദ്ധിമുട്ടുപ്പെടുത്താൻ ഞങ്ങൾ കൊണ്ടു നടത്ത മാതാക്കന്മാർ തങ്ങൾക്ക് വേണ്ട പൈതങ്ങളെ അതേപ്രകാരം ഇന്നത്തെ ദിവസം ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. സമർപ്പിച്ചാൽ ഞങ്ങൾ ഒത്തരാശിക്കുണ്ടായിട്ട് കയ്യാക്കി എന്റെ ചങ്ങാതിനെ മുങ്ങനായി വെച്ച് ഞങ്ങൾ ഒത്തരാശിക്ക് കയ്യാക്കിയിട്ടുണ്ട്. ഭക്തി വെച്ചോളി. ഭക്തി ഉണ്ടെങ്കിൽ ശക്തി ഉപയോഗിക്കാത്ത മാതാക്കന്മാർ എന്നൊക്കെ കാത്തുരക്ഷിക്കാത്ത മാതാക്കന്മാർ ഭക്തി വെച്ചു. ഇന്നുള്ള ഭക്തി എന്നൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഞാൻ എന്റെ ചങ്ങാതി കൂടുന്നോട് സോമനദേവനും നിങ്ങളെ കറവട്ടക്കത്ത് ദീപത്തിന് പാടിക്ക് കഞ്ഞിക്ക് നിങ്ങളെ കുഞ്ഞു കുട്ടിക്ക് കൊടുക്ക് മഞ്ഞിപ്പോലാക്കി ജീവിച്ച കാര്യത്തിന് എന്നൊക്കെ ഞാൻ ജയം കൂട്ടിയെന്ന് ഒരു ബുദ്ധിമുട്ടുപ്പെടുത്താതെ ഉപ്പത്ത് വെച്ച ആദരിക്കും. അങ്ങനെ ഗുണം പറഞ്ഞു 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 ഗുണം പറഞ്ഞു ഗുണം പറഞ്ഞു ഗുണം പറഞ്ഞു ഗുണം പറഞ്ഞു ഗുണം പറഞ്ഞു കൂടാതെ ഞാൻ കൊണ്ടുവന്നു സന്തോഷമായി അങ്ങനെ ഗുണം പറഞ്ഞു കൂടാതെ കൊണ്ടുവന്നു. നിനക്ക് തക്കവണ്ണം ഏതാനും എട്ട് വെച്ചങ്ങനത്തെ വിശ്വാസത്തിന് കൊടുത്തവന്റെ വിശ്വാസം നിങ്ങളെല്ലാവരും മൂട്ടാൽ വെച്ചിട്ടുണ്ട് അല്ലേ? സന്തോഷമായി ഏതാനും വന്ന ദിവസം ഏതാനും ഒരു കാലാവസ്ഥ കൊണ്ട് പറ്റുപോയി അല്ലേ? ഏതാനും ഒരു അന്തത്തിനെ കൊണ്ട് ഒരു തെറ്റ് പറ്റിയെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണ്ട. അതിന് ചില മനുഷ്യന്മാരുണ്ടാവും ആ സമയത്ത്. എവനാ ഓർമ്മ അതുണ്ടല്ലോ ഞങ്ങൾക്ക് അടുപ്പിക്കുന്നകത്ത് ഒരു കാലഘട്ടം ഞങ്ങൾ അടുപ്പിക്കും. ഭരതകാഴ്ച വരുത്തു ഭരണകത്തെ കൈവൽ ഞങ്ങൾക്ക് ഉണ്ട്. എങ്ങനെ ഓർമ്മ അന്തത്തിനെ ചൂണ്ടി കാണിക്കണ്ട. എങ്ങനെ ഓർമ്മന്നുണ്ടല്ലോ ആ സമയത്തൊക്കെ മണ്ണ ഞങ്ങൾ എല്ലാവരും ആര് തെറ്റിച്ചിട്ടുണ്ട്. ഈ മണ്ണില് അടുക്കത്തെ മണ്ണ് ഉമിലിട്ട് ചെയ്തി എന്ന് പറയുന്ന അങ്ങനത്തെ 4 പേര് ചതിയപാടാങ്കര 4 പേര് കരയേറിയകത്ത് എന്നെ ആദ്യ ഉദ്ധാരം അനാഥ എടുക്കും. അതേപോലെ തന്നെ നാരാൻ എന്നെ അഗ്നി കൊണ്ട് ഈ ഭരണകത്തെ കാലഘട്ടത്തിൽ
ഇരുമ്പാല കൂടെ കുറിച്ച് ആദരിച്ചാലാണെന്ന് പറയുന്നത് ഞാൻ ആക്കി വന്നതിന് നാളെ ഉച്ച കൊടുത്ത് ഒന്നാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നിലക്കിതൊക്കെ വണ്ണം അത് ഏതുണ്ടെങ്കിലും ആദ്യത്തെ നാടകത്തിലും ഏതും ആരും കളി കളിച്ചാലും അതിന്റെ ഫലം ഞങ്ങൾ കാണിക്കുന്ന അങ്ങനത്തെ കൈവല്ല ഞങ്ങൾക്കുണ്ട്. അടുക്കത്തെ മല ഞങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് മുമ്പിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് അല്ലേ. ആരെങ്കിലും ആരും ഇത് അന്തത്തിന് തെറ്റ് പറ്റി അന്തത്തെ ഇന്നത്തെ ദിവസം കാഴ്ച അടുപ്പിച്ച് അന്തത്തിന്റെ തെറ്റിയെന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആരും ഞാനാ ഓർമ്മയുണ്ടല്ലോ. ചില മനുഷ്യന്മാരുണ്ടാവും വർണ്ണഘട്ട കാലഘട്ടത്തിൽ വീണ്ടും അടുപ്പിക്കും ഞങ്ങൾ കാഴ്ച ഇനിയുണ്ട് പറഞ്ഞകത്തെ കാഴ്ച ഞാൻ ഓർമ്മയുണ്ടല്ലോ. അടുപ്പിക്കും ഞങ്ങൾ നിങ്ങൾ എല്ലാവരും ഒരേ കോപ്പം ഇന്നോളി വലിച്ചോളി വാദിക്കുന്ന കാലഘട്ടത്തിൽ ആ സമയത്ത് അന്തത്രമാ തെറ്റുപറ്റ വന്നിട്ട് ഏതാണെങ്കിലും നെയ്ക്ക് തിരിക്കുന്നത് അന്തത്തിനല്ലേ. നെയ്ക്ക് തിരിക്കും മുടക്കിയാൽ അന്തത്തിനും ആദ്യം ആ ഒരു സൂക്കട് ബാധിച്ചു അല്ലേ. എല്ലാ അന്തത്തിനും അന്നില്ല അന്തത്തിനും ഇല്ല ഇന്നത്തെ ദിവസം ഏതായാലും നിങ്ങൾ ഒന്നും ഒരു സങ്കടക്കൂറ് വേണ്ട. ആ സമയത്തൊക്കെ വേണം ഞങ്ങൾ കാത്തുരക്ഷിക്കുന്നത്തെ കഴിവല്ല ഞങ്ങൾക്കുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഭജിച്ചോളി. ഭജിക്കുന്നവരുടെ കാലഘട്ടത്തിൽ ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വേണം. അത് വരാതെ കാഴ്ച ഏറെ ഉണ്ടെങ്കിലും അത് 100 കടലിനപ്പുറം ഉണ്ടെങ്കിലും ഞങ്ങൾ ഒഴിപ്പിക്കുന്നവർക്ക് ആ ഒരു കഴിവല്ല ഞങ്ങൾക്കുണ്ട്. ഒപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആറുമാറെന്ന് പറയുന്ന അങ്ങനത്തെ നേരെ വിശ്വാസം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗുണം വരണം അങ്ങനെ ഗുണം വരണ കാത്തുരക്ഷ പോയാൽ വേണ്ട. Gracias.